हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। प्रणाम माता जी। हरे कृष्ण माता जी। हरे हरे कृष्ण कृष्ण। हरे कृष्ण प्रणाम माता जी। हरे कृष्णा माताजी। प्रणाम माताजी। हरे कृष्ण എല്ലാവർക്കും हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण। എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 10ാമത്തെ ദിവസത്തിലേക്ക് വന്നു. കഴിഞ്ഞ അധ്യായത്തില് നമ്മൾ ഇത് വിഭൂതി വിസ്തര യോഗം എന്നാണ്, ഐശ്വര്യയോഗം എന്ന 6 ഐശ്വര്യങ്ങള് പൂർണ്ണമായിട്ടും ഉള്ള ആളാണ് അല്ലെ. വീര്യം, യശസ്, ജ്ഞാനം, സൗന്ദര്യം, സമ്പത്ത്, വൈരാഗ്യം, ഇതൊക്കെ പരിപൂർണതയിലുള്ള ആള് ഭഗവാൻ. ഭഗവാനെ കുറിച്ച് അത്യന്തം രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. യോഗശക്തി, വിഭൂതികള് ഒക്കെ. ആരാണ് മൂഢൻ, മഹാത്മാവ് ആരാണ്, ജ്ഞാനികൾ എങ്ങനെയാ ഭഗവാനെ ആരാധിക്കുന്നത്, മറ്റ് ദേവതകളെ യജിക്കുന്നവരുടെ ഗതി എന്താണ്, ശരിയായ രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഒക്കെ നമ്മൾ കണ്ടു. ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയെന്ന് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരികയാണ്. എല്ലാ സമയവും ഭഗവാനെ എങ്ങനെ ചിന്തിക്കാൻ കഴിയുക? സാധാരണ നമ്മൾ ചിന്തിക്കുന്നത് എന്താ? ഭൗതിക വസ്തുക്കളെ കുറിച്ചായിരിക്കും. ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ച് ചിന്തിക്കാനുള്ള പരിശീലനം നമുക്ക് ലഭിച്ചിട്ടില്ല അല്ലെ. അപ്പോ ഇവിടെ ഈ അധ്യായത്തില് ഭൗതിക വസ്തുക്കളിലൊക്കെ ഭഗവാന്റെ ശക്തി അല്ലെങ്കിൽ പ്രാതിനിധ്യം അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അങ്ങനെ ഭൗതിക ചിന്തകളെ നമുക്ക് ഭഗവത് ചിന്തകളാക്കാൻ സാധിക്കണം. ഭഗവാന്റെ പ്രധാന വിഭൂതികളെ അറിയാം, ഭഗവാനെ സദാ ഓർക്കാൻ സാധിക്കും. ഭഗവാന്റെ വിഭൂതികൾ അറിയും തോറും നമുക്ക് ആനന്ദം ഉണ്ടാവും, ആശ്ചര്യം തോന്നും. അപ്പൊ നമ്മളൊരു കൃഷ്ണഭക്തൻ എന്നതില് നമുക്ക് അഭിമാനം തോന്നും. അപ്പൊ നമ്മുടെ ഉള്ളിലും ആ സത്യം തന്നെയാണ്. പ്രകൃതി നിയമം അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. ഭഗവാൻ അല്ലാതെ ഒന്നുമില്ല നമുക്ക് ചുറ്റും. ശ്രേഷ്ഠ ചിന്തകള് നമുക്ക് ഉണ്ടാവണം, ആധ്യാത്മിക പുരോഗതി ഉണ്ടാവണം അല്ലെ. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെയും ആരാധന ചെയ്യാം. അങ്ങനെ ഭഗവാനിലേക്ക് ചേരാം നമുക്ക് അനന്യ ഭക്തിയോടെ. വിഭൂതി എന്ന് പറഞ്ഞാല് ഐശ്വര്യം ആണ്. 1ാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഓരോ അധ്യായം കഴിയും തോറും കൂടുതൽ മേന്മയുള്ള ഉപദേശങ്ങളാ ഭഗവാൻ തന്നുകൊണ്ടിരിക്കണത് അല്ലേ. അപ്പോ കൈക്കരുത്തുള്ളവനെ മഹാബാഹോ എന്നാണ് അർജുനനെ സംബോധന ചെയ്യുന്നത്. നീ എന്റെ സുഹൃത്താണ്, അതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേട്ടോളൂ എന്ന്. ഉത്തമമായിട്ടുള്ള ജ്ഞാനം,
ഭക്തനെ ഭഗവാന് ഇഷ്ടാണ് അല്ലേ? അതിനാല് അർജുനനോട് പറയാണ്, എന്നെ കുറിച്ചുള്ള രഹസ്യം നിനക്ക് പറഞ്ഞു തരാം. ആരായിരുന്നു ഭഗവാൻ? അവതരിച്ചു അല്ലെ? മനുഷ്യ രൂപത്തില് വൃന്ദാവനത്തില് മണ്ണ് തിന്നുന്ന കൃഷ്ണനോട് വാ തുറക്കാൻ പറഞ്ഞപ്പോഴ് അല്ലെ, തുറന്നപ്പോൾ എന്താ കാണണേ? പൂർണ്ണ പ്രപഞ്ചം കാണുകയാണ്. അന്നേ അറിയാം അല്ലെ ഈ കൊച്ചു കണ്ണന്റെ അത്ഭുതം. കൊച്ചു കുട്ടി, ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെയാണ് അച്ഛനെ കുറിച്ച് എന്താ അറിയാ ആ കുട്ടിക്ക് അല്ലെ? എങ്ങനെയാ റിസർച്ച് നടത്തുക? പറ്റില്ല. അപ്പൊ അതുപോലെ നമ്മള് ഭഗവാനെ കുറിച്ച് എങ്ങനെയാണ് അറിയാ? ഭഗവാനെ കുറിച്ച് അറിയാൻ ഭഗവാനെ തന്നെ കേൾക്കണം അല്ലെ? ഭഗവാനെ കേട്ടാലേ നമുക്ക് തത് ശൃണു എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇപ്പൊ ശ്രീകൃഷ്ണൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോഴും അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല അല്ലെ? ഇപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് ഉപദേശങ്ങളൊക്കെ അർജുനൻ ശരിയായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അല്ലാതെ കോട്ടുവായിട്ടിട്ട് ഇരിക്കുകയല്ല. അപ്പൊ ഈ ജഗത്ത് എങ്ങനെ അല്ലേ, ഈ വെണ്മയമായിട്ടുള്ള ജഗത്താണ്, അതിനെ ചിന്മയമായിട്ട് എങ്ങനെ മാറുന്നു എന്നുള്ളത് ആനന്ദ ഭദ്രമായിട്ടുള്ള അനുഭൂതിയിലേക്ക് ഉയരാണ് നമ്മൾ ഓരോരുത്തരും അല്ലെ? കൂടുതൽ കൂടുതൽ അറിവ് നേടാണ് ഭഗവാനെ കുറിച്ചുള്ള. ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ എന്താണെങ്കിൽ സന്ധി സംഭാഷണത്തിനായിട്ട്, യുദ്ധം ഒഴിവാക്കാനായിട്ട് സന്ധി സംഭാഷണത്തിന് പോകുന്നുണ്ട് അല്ലെ? അപ്പോൾ കൃഷ്ണൻ അവിടെ കുറച്ച് വിശ്രമിക്കണ വേളയില് തലയുടെ അവിടെ ചെയറിട്ടിട്ടുണ്ട്. അവിടെ വന്നിട്ട് ദുര്യോധനൻ ആദ്യം തന്നെ സ്ഥാനം പിടിച്ചു. പിന്നെ അർജുനൻ വന്നത് പിന്നീടാണ്. അർജുനൻ കാൽഭാഗത്ത് കാലിന്റെ അവിടെ വന്നിട്ട് താഴെ ഇരുന്നു. അങ്ങനെ കൃഷ്ണൻ കണ്ണുമിഴിച്ച് ആദ്യം അർജുനനെയാണ് കാണുന്നത്. അപ്പൊ അർജുന നീ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ പറയും, ദുര്യോധനൻ പറയും, ഞാനാണ് ആദ്യം വന്നത് എന്ന്. ഓ, താങ്കളും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാണ്. ആ ഒരു സന്ദർഭാണ് ഇവിടെ. അപ്പൊ അതിന്റെ പിന്നെ എന്താണ്, ഭഗവാൻ യുദ്ധത്തിന് പറഞ്ഞു, എന്റെ നാരായണീ സേന, കൃതവർമാവ് സേനാപതിയായിട്ടുള്ള എന്റെ നാരായണീ സേന ഒരു ഭാഗത്ത്, ഞാൻ ആയുധമെടുക്കാതെ മറുഭാഗത്തും ഉണ്ടാവും. ആർക്കാണ് വേണ്ടത്? ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുക്കാം എന്ന് പറയും. അപ്പൊ അർജുന പറഞ്ഞോളൂ എന്ന് പറയും. അപ്പൊ ദുര്യോധനന് പേടിയായി, ഇനി സേന വേണമെന്ന് പറയുമോ എന്ന്. ഇല്ല, അർജുനൻ എന്താ പറഞ്ഞ്, എനിക്ക് കൃഷ്ണൻ കൂടെ ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ സമാധാനായില്ലേ ദുര്യോധനന്? ആയുധം എടുക്കാത്ത കൃഷ്ണനെ കിട്ടിയിട്ട് എന്തിനാ അല്ലേ? അപ്പോ അതിനും ഭേദം ഇത്ര വലിയ നാരായണീ സേന കിട്ടുന്നുണ്ട്, അത് മതി, സന്തോഷായി രണ്ടുപേർക്കും. അങ്ങനെ രണ്ടാമത്തെ ശ്ലോകം. നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെയെല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ആർക്കൊക്കെ അറിഞ്ഞുകൂടാ? ദേവന്മാർക്കോ ഋഷികൾക്കോ പോലും അറിയില്ല. അവരുടെ കാരണം എന്താ? അവരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് അല്ലെ? കൃഷ്ണനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്, ദേവന്മാരും ഋഷികളും ഒക്കെ. അപ്പൊ പിന്നെ ഭഗവാന്റെ ശേഷം വന്നിട്ടുള്ള ദേവന്മാർക്കും ഋഷിമാർക്കും ഭഗവാനെ കുറിച്ച് എങ്ങനെയാ അറിയാലേ? ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അറിയില്ല. എന്റെ ആവിർഭാവത്തെ പറ്റി ദേവന്മാരോ മഹർഷിമാരോ അറിയുന്നില്ല അല്ലെ? മാംസചക്ഷുസ് കൊണ്ട് ഈ ദിവ്യത്വം കാണാനും ആവില്ല ആർക്കും. ദേവന്മാരുടെയും മഹർഷിമാരുടെയും തലത്തിലെത്തിയവർക്ക് പോലും എന്നെ മനസ്സിലാവില്ല ശരിയായിട്ട് എന്നാണ്. ഞാൻ എല്ലാത്തിന്റെയും ആദി കാരണമാണ് അല്ലെ? ആദ്യം ഉണ്ടായത് ഭഗവാനാ, അവിടുന്നാണ് പിന്നെ മറ്റുള്ളവരുണ്ടാവണേ. അതുകൊണ്ട് നമ്മുടെ പിതാമഹന്മാർക്കും പിതാവിനും നമ്മളെ അറിയാൻ പറ്റും, നമുക്ക് അവരെ അറിയില്ല അല്ലെ? ഭഗവാന്റെ ഉൽപ്പത്തി, വിഭൂതി ഇതെല്ലാം രഹസ്യമാണ്, അതിനാലേ അറിയാൻ പ്രയാസം. ഇപ്പൊ ഇവിടെ പിക്ചർ കാണിച്ചിരിക്കുന്നത് ദേവകീ ദേവി അല്ലെ? ഭഗവാൻ അവതരിക്കാൻ പോവാണ്. നമ്മുടെ അവതാരം പോലെ, നമ്മുടെ ജനനം പോലെ ഒന്നും അല്ല അല്ലെ? ഭഗവാന്റെ അവതാരം മനസ്സിൽ നിന്നാണ് വരുന്നത്. ഭഗവാൻ വസുദേവരുടെ മനസ്സില് വന്നു, അവിടുന്ന് പിന്നെ ദേവകീ ദേവിയുടെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെയാണ് ഭഗവാന്റെ ഉത്ഭവം. അപ്പൊ ഭഗവാന്റെ അവതാരം മനുഷ്യരൂപത്തില്.
അപ്പൊ അവതരിക്കുന്ന വേളയില് എല്ലാ ദേവീ ദേവന്മാരും അവിടെ സന്നിഹിതരായിരിക്കുകയാണ്. കാണാൻ ബ്രഹ്മാവ്, മഹേശ്വരൻ എല്ലാവരും ഉണ്ട് ഭഗവാന്റെ അവതാര ലീല കാണാനായിട്ട്. 7ാമത്തെ ശ്ലോകം. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വതാ സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനമുള്ളവര് അല്ലെ, എന്റെ വിഭൂതികളും യോഗശക്തിയും എന്താണ് എന്ന് ശരിയായിട്ട് ബോധ്യപ്പെട്ടവര് അവര് കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകും, അതിന് സംശയമില്ല എന്നാണ്. വിഭൂതികളെല്ലാം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ട് വേണം ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക അല്ലെ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. എല്ലാ സംശയങ്ങളും തീരും. നമുക്കപ്പൊ ഭക്തിയില് ഉറച്ചു നിൽക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ കൃപ കൊണ്ട് തന്നെ വേണം നമുക്ക് ഭഗവാനെ അറിയാൻ അല്ലെ. മേഴ്സി ഓഫ് കൃഷ്ണ എന്നാണ്. ഹരേ കൃഷ്ണ. ഇനി നമ്മള് 8 മുതൽ 11 വരെ 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഗീത എന്നാണ് പറയാ. ആ ഭഗവത്ഗീതയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നതെല്ലാം ഈ വരുന്ന 4 ശ്ലോകങ്ങളിലുണ്ട്. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ് എന്ന് തുടങ്ങിയിട്ട്. ഇപ്പൊ 8ാമത്തെ ശ്ലോകം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവസമന്വിത. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ് അല്ലെ. ബുദ്ധിമാൻ ഇതറിഞ്ഞ് സ്നേഹത്തോടെ ഭഗവാനെ സേവിക്കും, ഭഗവാനെ എപ്പോഴും ഓർക്കും, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കും അല്ലെ. സദാ സന്തോഷവും ആനന്ദവുമാണ് അങ്ങനെ ചെയ്യുന്നവർക്ക്. അപ്പോ ഈ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും എല്ലാം ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായി. ഇങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അറിയുന്നവര് ഭഗവത് സേവനത്തിൽ ഏർപ്പെടും, ആരാധിക്കുകയും ചെയ്യും എന്നാണ്. നാരായണാത് ബ്രഹ്മാ ജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാദിന്ദ്രോ ജായതേ നാരായണാത്വഷ്ടൗ വസവോ ജായന്തേ ഏകാദശ രുദ്രാ ജായന്തേ നാരായണ ദ്വാദശാദിത്യന്മാര്, ഏകാദശ രുദ്രന്മാര്, വസുക്കള്, ഇന്ദ്രന്, പ്രജാപതിമാര്, ബ്രഹ്മാവ് എല്ലാമേ ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു, നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് 8 വസുക്കൾ ജയിച്ചു, നാരായണനിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണനിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്, ആദിനാരായണൻ ആണ്. 9ാമത്തെ ശ്ലോകം. മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. എന്താണ്? ഭഗവാനിലാണ് എപ്പോഴും അവരുടെ മനസ്സ് ഉണ്ടാവുക. ഭക്തരുടെ എല്ലാ സമയവും ഭഗവത് സേവനത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ് അവര്. അപ്പൊ അവര് പറയുന്നതോ, ഭക്തര് തമ്മിലുള്ള സംഭാഷണം എന്തായിരിക്കും? ഭഗവാനെ കുറിച്ചുള്ളത് അല്ലെ. ഭഗവാന്റെ ലീലകള്, ഭഗവാനെ കീർത്തിക്കുക. അങ്ങനെ പരസ്പരം അവര് ബോധദീപ്തരാവുക വഴി എപ്പോഴും അവര് സംതൃപ്തിയും ആനന്ദവുമാണ് അനുഭവിക്കുന്നത്. ഇവിടെ ഇസ്കോൺ ഡിവോട്ടീസിനെ കണ്ടോ? എപ്പോഴും സന്തോഷാണ് അല്ലെ. സദാ സന്തോഷവും ആനന്ദമാണ്. പ്രേമപൂർവം ഭഗവാനെ ഭജിക്കുന്നവർക്ക് ബുദ്ധിയോഗം ഭഗവാൻ തന്നെ നൽകും എന്ന് അടുത്തതിൽ പറയും. ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെക്കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ.
ഇപ്പോ ആധ്യാത്മിക ഭക്തിയുത സേവനം അത് ഈ ജീവാത്മാവിന്റെ ഒക്കെ ഹൃദയത്തില് ഒരു വിത്തിടുന്ന പോലെയാണ് എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഇപ്പൊ ഈ വിശ്വത്തില് പല ഗ്രഹങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ജീവസത്തകൾ കോടാനുകോടിയാണ് അല്ലെ. അതിലെ ഏറ്റവും കുറച്ച് പേർക്ക് മാത്രമാണ് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാൻ സാധിക്കുള്ളൂ. ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടുന്നതാണ് നമ്മളുടെ ഭക്തിയുടെ പ്രാരംഭഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കണ്ടുമുട്ടാനും ഈ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഒക്കെ കുറച്ചു പേർക്ക് മാത്രമാണ് ഭാഗ്യം ഉണ്ടാവാറുള്ളൂ. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. എന്തുപോലെയാണ് ഭക്തിയുത സേവനം? ഒരു വിത്ത് പോലെയാണെന്നാണ്. ജീവസത്തയുടെ ഹൃദയത്തില് ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തതുകൊണ്ടും കേട്ടുകൊണ്ടിരുന്നാൽ ആ വിത്ത് മുളച്ചു വരും അല്ലെ. നാമജപം ചെയ്യണം. ഈ ഭക്തി ബീജം നമ്മുടെ ഉള്ളിൽ നട്ട് കഴിഞ്ഞിട്ട് പിന്നെ നാമജപം നമ്മൾ ചെയ്യണം. അപ്പോഴാണ് ആ വിത്ത് മുളച്ചിങ്ങനെ പരിപോഷിച്ച് വരുന്നത്. ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. നമ്മൾ കണ്ടു അല്ലെ, ഭൗതിക ലോകത്തിന് 7 കവറിങ് ഉണ്ട് എന്ന് നമ്മൾ കണ്ടു. ആ 7 തോട് തുളച്ചിട്ട് വേണം ഈ ചെടിക്ക്, ഭക്തി ലതയ്ക്ക് ബ്രഹ്മജ്യോതിസോളം എത്താന്. അങ്ങനെ ആ പരവ്യോമത്തിലും അത് വളരും. അങ്ങനെ ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരും. അവസാനം അത് കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. നമ്മൾ കണ്ടു അല്ലെ ഗോലോകാചാരത്തില്. ഇപ്പൊ ആ ഭൗതിക ലോകത്തിന്റെ ആ തോടൊക്കെ പൊട്ടിച്ചിട്ട് പുറത്ത് കിടക്കും അല്ലേ. ഭക്തിലത അങ്ങനെ വളർന്ന് അങ്ങനെ ആ പരമവ്യോമത്തിലേക്ക് ഗോലോക വൃന്ദാവനം എന്നു പേരുള്ള കൃഷ്ണലോകത്തേക്ക് എത്തും. അവസാനം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലേക്ക് ചെന്നെത്തും. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാവുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും മുന്നേറാനുതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന ഉപദേശങ്ങൾ നൽകുന്നു. ആഗ്രഹം ഉണ്ടാവണം, പ്രേമപൂർവം ഭജിക്കണം ഭഗവാനെ. അങ്ങനെയുള്ളവർക്ക് ബുദ്ധിയോഗവും ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. അങ്ങനെ അവര് ഭഗവാനിലേക്ക് തിരിച്ചെത്തുന്നു. ഭഗവാനിലാണ് അവരുടെ ബോധം ഉണ്ടാവുക. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണനു വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ടു പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകും എന്നാണ്. അപ്പൊ നമ്മള് പ്രയത്നിച്ചുകൊണ്ടിരിക്കുക അല്ലെ. ഭഗവാനെ നിരന്തരം പ്രേമപൂർവം ഭജിക്കുന്നവർക്ക് ഭഗവാൻ തന്നെ ജ്ഞാനം നൽകും. സദാ നാമജപം നടത്തുന്നവരോട് അനുകമ്പയുണ്ടാവും ഭഗവാന്. ജ്ഞാനദീപത്താലെ അവരുടെ അജ്ഞാന അന്ധകാരമൊക്കെ നീക്കും എന്നാണ്. 11. തേഷാമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട്
ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റും. ജ്ഞാനദീപം, ഒരു വെളിച്ചം വന്നാ പിന്നെ അവിടെ ഇരുട്ടുണ്ടാവില്ല, അല്ലെ? ജ്ഞാനം വന്നാ പിന്നെ അജ്ഞാനം ഇല്ല. അജ്ഞാനമാകുന്ന തമസ്സൊക്കെ അകന്നു പോവും. ഇവിടെ കാണിച്ചിരിക്കുന്നത് ശുഗബ്രഹ്മർഷി പരീക്ഷത്തിന് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇവിടെയോ താഴെയുള്ള പിക്ചർ ഏതാ? കപിലമുനി അമ്മയായിട്ടുള്ള ദേവഹൂതി ദേവിക്ക് ആത്മജ്ഞാനം നൽകാണ്. മകനായിട്ടുള്ള സാക്ഷാൽ ഭഗവാന്റെ അവതാരം തന്നെയാണ് അംശാവതാരമായിട്ടുള്ള കപില മഹാദേവൻ. ജീവിതത്തിനു വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. ഭക്തിപൂർവം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാനെ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാവും. ഭഗവാന്റെ സേവനത്തിൽ മുഴുക, അപ്പൊ പിന്നെ ഈ ഭൗതികതയിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡ് ആവും. അപ്പോ ഭഗവാനെ അറിഞ്ഞാല് പിന്നെ ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കും സംഭാഷണം ഉണ്ടാവുക. മനസ്സിൽ ഭഗവാൻ മാത്രമായിരിക്കും. ഒരിക്കൽ കൂടെ പറയോ? ഏതാ? ഭഗവത്ഗീത പഠനത്തിലൂടെ അത് ഒരിക്കൽ കൂടെ പറയോ? മാതാജി ഇപ്പൊ പറഞ്ഞില്ലേ, ഭഗവത്ഗീത പഠനത്തിലൂടെ ഭഗവാൻ ഒരു ഭക്തന് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയുന്ന അല്ലേ? അതിവിടെ സ്ലൈഡിലും ഉണ്ട് മാതാജി. ഓ ശരി. അതെ, കാണുന്നില്ലേ? സ്ലൈഡിൽ കാണുന്നുണ്ട്. ഭഗവത്ഗീത കണ്ടുവോ? ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. ഭക്തിപൂർവം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാവും. ഭഗവാനെ അറിഞ്ഞാല് ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കും പിന്നെ സംഭാഷണം. ഭഗവാനെ സേവിക്കുന്നവർക്കോ ഭഗവത് കാരുണ്യം എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മള് പ്രയത്നം തുടർന്നുകൊണ്ടിരിക്കുക. ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ കാരുണ്യത്താല് മാത്രമാണ് നമ്മളിപ്പോ ഭക്തി മാർഗത്തിലൊക്കെ എത്തിയിട്ടുള്ളത്. ഇപ്പൊ കലിയുഗത്തില് ഭഗവത് സേവനം ആത്മാർത്ഥമായി ചിന്തിച്ചാൽ പോലും പുണ്യമാണ് എന്നാണ്. 12-13 ശ്ലോകങ്ങളാണ്. അർജുന ഉവാച പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറയാണ്. ഇതൊക്കെ കേട്ടപ്പോഴ് അർജുനൻ എന്താ പറയണേ? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങ്. അത് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നുണ്ട്. ഇപ്പോഴങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അങ്ങ് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമം അല്ലെ ചെന്നെത്തേണ്ടുന്നത്, പവിത്രമായത്, നിരപേക്ഷ തത്വം, എല്ലാത്തിൻ്റെയും അല്ലേ സത്തായിട്ടുള്ളത്, സത്യമായിട്ടുള്ളത് അങ്ങാണ്. സനാതനനാണ്, അഭൗതികനാണ്, അങ്ങ് ആത്മീയനാണ് അല്ലെ, ആധ്യാത്മിക ലോകത്തിലെയാണ്. ആദിപുരുഷനാണ്, ഏറ്റവും ഒന്നാമത് ജനിച്ചത് അല്ലെ, ആദിപുരുഷൻ. അജൻ, ഇതുവരെ ജനിച്ചിട്ടില്ല. ഭഗവാൻ എപ്പോഴും ഉള്ളതാണ്, ജനിക്കേണ്ട ആവശ്യമില്ല. മഹാനുമാണ് അങ്ങെന്ന് ആരൊക്കെ പറഞ്ഞു? ദേവർഷിയായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നുണ്ട്. ഇപ്പൊ അങ്ങ് എന്നോട് സ്വയമേവ വ്യക്തമായിട്ട് അത് പറയുകയും ചെയ്തു. 18ാമത്തെ ശ്ലോകം. അപ്പോ അർജുൻ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അല്ലെ എല്ലാം.
ജീവാത്മാക്കളുടെ ഉറവിടം, അവർക്ക് എത്തിച്ചേരേണ്ടതും ശുദ്ധീകരിക്കപ്പെടുന്നതും എല്ലാം ഭഗവാനാണ്. പുരുഷൻ, വ്യക്തി, എക്കാലത്തുമുള്ളവൻ, ദിവ്യൻ, അല്ലെ, ഭൗതികനല്ല, ജനിക്കാത്തവനാണ്, ഏറ്റവും മഹത്തായവനാണ്, വിഭുവാണ് അങ്ങ്. അങ്ങനെ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ ഇവരെല്ലാം മുമ്പ് പറഞ്ഞ സത്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങ് വീണ്ടും വെളിപ്പെടുത്തി എന്ന് മാത്രം. അപ്പൊ ഭഗവത്ഗീതയിലെ സങ്കല്പങ്ങളില്ല, എല്ലാം സത്യമാണ്, സത്യം മാത്രാണ്. ദേവന്മാർക്കോ ദാനവർക്കോ ഒന്നും അങ്ങയെ മനസ്സിലാക്കാനാവില്ല. അങ്ങ് പറഞ്ഞു തന്നാൽ മാത്രമേ അറിയുള്ളൂ. അതിനാല് ഇനിയും അങ്ങയുടെ വിഭൂതികളെ പറയൂ എന്ന് അർജുനൻ ആവശ്യപ്പെടുകയാണ് ഭഗവാനോട്. ഭഗവാനെ കുറിച്ച് കേട്ടിട്ട് അർജുനന് മതിയാവുന്നില്ല. അപ്പോ യുദ്ധഭൂമിയാണ് എന്നുള്ള ഓർക്കുന്നില്ല, ഒന്നും അറിയണില്ല. അങ്ങ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് എനിക്ക് ബോധ്യായി എന്ന്. അപ്പോ ഭഗവാൻ നമുക്ക് ഇങ്ങനെ മാർഗനിർദ്ദേശം നൽകിയിട്ട് മുന്നോട്ട് നയിക്കുകയാണ്. ഒരു പിതാവ് കുഞ്ഞിനെ എങ്ങനെയാണോ കൈപിടിച്ച് നടത്തുന്നത്, അതുപോലെയാണ്. 18ാമത്തെ ശ്ലോകം. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല എന്നാണ് അർജുനൻ പറയണേ. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. ഭഗവത് കഥകള്, കീർത്തനം, ലീലകള് നമുക്ക് എത്ര കേട്ടാലും മതിയാവില്ല, അല്ലേ? ഇപ്പോ കുരുക്ഷേത്ര യുദ്ധത്തിലെ സാരഥിയാണ്, തേരാളിയാണ് ഭഗവാൻ. അർജുനന് മുമ്പില് ഒരു ശത്രു എത്തിയാല് ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട് അയാളുടെ എല്ലാ ശക്തിയും ആയുസ്സും കുറഞ്ഞു പോകും. അപ്പൊ എല്ലാം ഭഗവാനാണ് ചെയ്യുന്നത്. അർജുനൻ വെറുതെ ഒരു നിമിത്തമായിട്ട് അമ്പെയ്യാണ് മാത്രമേ ചെയ്യണുള്ളൂ. അപ്പൊ ഭഗവാന്റെ കയ്യിലെ ഒരു ടൂള് ആണ് നമ്മളൊക്കെ. മനസ്സിന്റെ ഇപ്പോഴത്തെ പ്രകൃതത്തെയൊക്കെ മാറ്റിയിട്ട് ആലംബന ബുദ്ധിയാ നമ്മൾ മനസ്സിനെ അച്ചടക്കം ശീലിപ്പിക്കുക. ആരോടാണ് ആലംബം വേണ്ടത്? ഭഗവാനോട്, അല്ലേ? ഇപ്പോ ഹരിനാമ കീർത്തനത്തിൽ പറയും, യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതത് നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമഃ. അല്ലേ? എന്ത് കാണുമ്പോഴും നമുക്ക് ഭഗവാനെ ഓർമ്മിക്കാൻ നമുക്ക് സാധിക്കണം. 19 ഭഗവാൻ പറഞ്ഞു തരാണ്. ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. ഞാനിതാ നിനക്ക് പറഞ്ഞു തരാം. കുറച്ച് ഒരു സൂചന മാത്രം. എല്ലാം വിസ്തരിക്കാനൊന്നും സാധിക്കില്ല, അത്രയ്ക്ക് ഉണ്ട്, അല്ലെ? വിഭൂതികൾ അനന്തമാണ്. പ്രധാനമായത് ചിലത് പറയാം, വിസ്താരമായി പറയാൻ ഇവയ്ക്ക് അന്തമില്ലാത്ത അത്രയ്ക്ക് ഉണ്ട്. അത് കാരണം 20 അഹമാത്മാ ഗുഢാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. അവയുടെ തുടക്കം, മധ്യം, അവസാനം എല്ലാം ഞാനാണ് എന്നാണ്. എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവ് ഭഗവാനാണ്, അല്ലെ? പ്രപഞ്ചം എന്നത് ഭഗവാന്റെ വിഭൂതി എന്ന് അത് അവഗണിച്ച് ഭയാശങ്കകളോടെയാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെ? സങ്കുചിത ലോകത്ത് നമുക്ക് ആശങ്കകൾ മാത്രമാണ് ഉള്ളത്. ഈ സർവേശ്വരന്റെ ദിവ്യ വിഭൂതി തിരിച്ചറിയണം നമ്മള്. എന്നിട്ട് അംഗീകരിക്കാനായാല് പിന്നെ നമുക്ക് ഭയം, ദുഃഖം ഒന്നും ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. ആദിത്യന്മാരുടെ, ഇനി ശ്ലോകമല്ല, ശ്ലോകത്തിന്റെ താല്പര്യമാണ് പറയണത്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പോ 12 ആദിത്യന്മാരുണ്ട്. ആ കൂട്ടത്തിൽ വിഷ്ണു ഞാനാണ്. ജ്യോതിസുകളിലെ ദീപ്തിമത്തായ സൂര്യൻ ഞാനാണ്. മരുത്തുക്കളിൽ മരീചി, അല്ലെ? നക്ഷത്രങ്ങളിൽ ചന്ദ്രനെ നക്ഷത്രമായിട്ടാണ് ഇവിടെ വെച്ചിരിക്കണേ.
ഞാനാണ്. പിന്നെ വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. അപ്പോ വേദങ്ങള് 4 വേദങ്ങളിൽ വെച്ച് സാമവേദം ഭഗവാനാണ്, ദേവന്മാരിൽ വെച്ച് ഇന്ദ്രൻ, അതുപോലെ ഇന്ദ്രിയങ്ങളിൽ വെച്ച് മനസ്സ്, ജീവഗണങ്ങളില് ജീവചൈതന്യം ഞാനാണ്. അതുപോലെ രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. 12 രുദ്രന്മാരുണ്ട് അല്ലെ, ഏകാദശ രുദ്രന്മാര്. അപ്പോ അതില് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും, സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പോ പുരോഹിതന്മാരിൽ പ്രധാനി ബൃഹസ്പതി അല്ലെ, ദേവഗുരു. സേനാധിപന്മാരില് കാർത്തികേയൻ, സുബ്രഹ്മണ്യൻ. ജലാശയങ്ങളിലോ സമുദ്രമാണ് ഞാൻ. മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ മഹർഷിമാരിൽ വെച്ച് ഭൃഗു മഹർഷിയാണ് ഞാൻ. സ്പന്ദനങ്ങളില് സ്പന്ദനങ്ങളില് അഭൗതികമായ ഓങ്കാരം ഞാനാണ്. അതുപോലെ യജ്ഞങ്ങളിൽ തിരുനാമജപം ഭഗവാനാണ്. യജ്ഞങ്ങളിൽ യജ്ഞാനാം ജപയജ്ഞോസ്മി. സ്ഥാവരങ്ങളിൽ ഹിമാലയം അല്ലെ, എന്താ പറയാ, ചരാചരാത്മാവാണ് അല്ലെ. അചരമായിട്ടുള്ളവയിലെ ഹിമാലയം പർവ്വതം ഞാനാണ്. 25-ാമത്തെ ശ്ലോകം. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, വൃക്ഷങ്ങളിൽ വെച്ച് ആൽമരം അശ്വത്ഥം. ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. വൃക്ഷങ്ങളിൽ വെച്ച അശ്വത്ഥമാണ്, ദേവഋഷിമാരിലെ നാരദനാണ്, ഗന്ധർവന്മാരിലെ ചിത്രരഥനാണ്, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനി ഞാനാണ് എന്ന് ഭഗവാൻ. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അമൃത് നേടാൻ വേണ്ടി പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയ കുതിരയാണ് ഉച്ചൈസ്രവസ്. അശ്വങ്ങളിൽ വെച്ച് ഉച്ചൈസ്രവസ് ഭഗവാനാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും, മനുഷ്യരിൽ രാജാവുമാണ് ഭഗവാൻ. ആയുധങ്ങളിൽ വെച്ച് വജ്രം, പശുക്കളിൽ സുരഭി, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. എന്തൊക്കെയാണ് അല്ലെ. അങ്ങനെ ശ്രേഷ്ഠമായ വക മാത്രാണ് ഇപ്പൊ പറയണത്. അനേക ഭണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമ, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും ഭഗവാനാണ്. ദൈത്യന്മാരിൽ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലമാണ് ഞാൻ അല്ലെ. ഭഗവാൻ കാലമാണ്. വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിലോ ഗരുഡനാണ് ഭഗവാൻ. ഇനിയോ സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ ഭഗവാൻ എന്തൊക്കെയാണ് അല്ലെ. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഭഗവാനാണ്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രത്തില് നിർണയ സത്യം ഭഗവാനാണ്. അക്ഷരങ്ങളിൽ അകാരവും, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും, സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പോ ദ്വന്ദ്വ സമാസം ഭഗവാനാണ്. അക്ഷരങ്ങളിൽ അകാരം ഭഗവാനാണ്. കാലം ഭഗവാനാണ്. സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവ് ഭഗവാനാണ്. സർവസംഹാരിയായ മരണവും, ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും,
സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പോ മരണവും ഭഗവാൻ തന്നെയാണ്. സ്ത്രീകളുടെ ഗുണങ്ങള് അതൊക്കെയും ഭഗവാനാണ്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽ സാമവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. സാമവേദങ്ങളിൽ വെച്ചിട്ട് ബൃഹൽ സാമം, ഛന്ദസ്സുകളിലെ ഗായത്രി മന്ത്രം, മാസങ്ങളിലെ മാർഗശീർഷം, ഋതുക്കളിൽ വസന്തം ഒക്കെയും ഭഗവാനാണ്. ഇനി വഞ്ചകരുടെ ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. വഞ്ചകരുടെ ചൂതുകളി എന്ന് പറഞ്ഞ ഭഗവാൻ ചോര അഗ്രഗണ്യനാണ് അല്ലേ? ഭഗവാന് കള്ളത്തരമൊക്കെ അറിയാം, അതിന്റെ അഗ്രഗണ്യനാ ഭഗവാൻ. അപ്പോ തേജസ്വികളുടെ തേജസ്, ജയം, സുദുദ്യമം, ശക്തരുടെ കരുത്ത് എല്ലാം ഭഗവാനാണ്. വൃഷ്ണികുലത്തില് വാസുദേവൻ ഭഗവാനാണ്. പാണ്ഡവരിലെ അർജുനൻ, മുനികളില് വ്യാസൻ, ചിന്തകരിലെ ഉശനാകവി ആണ്. ഉശനാകവി എന്ന് പറഞ്ഞാല് ശുക്രാചാര്യരാണ് ഉശനാകവി എന്ന് പറഞ്ഞ. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനം, ഇതെല്ലാം ഭഗവാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ എന്തൊക്കെയാ പറയുന്നേ അല്ലേ? ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല. ചരാചരാത്മാവ് ഭഗവാനാണ്. ആദി ബീജം സർവഭൂതങ്ങളുടെയും ഭഗവാനാണ്. 40ാമത്തെ ശ്ലോകം. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷ തുദ്ദേശത പ്രോക്തോ വിഭൂതിർവിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്താ പറഞ്ഞിവിടെ? പരം തപ എന്നാണ്. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രാണ്. ഇത്രയും പറഞ്ഞത് ഒരു സൂചന നൽകിയതാ. എല്ലാം പറയാൻ നിന്നാ തീരില്ല, അത്രയ്ക്കുണ്ട്. അപ്പോ വിസ്തരിച്ച് ഒന്നും പറയുന്നില്ല. 41. യദ് യദ് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതു തന്നെ എന്ന് നീ മനസ്സിലാക്കുക. സുന്ദര സൃഷ്ടികള്, ആകർഷകമായത് എന്തും ശക്തി വിശേഷമുള്ളവ എല്ലാം ഭഗവാന്റെ പ്രത്യേക ശക്തിയാണ് അല്ലെ? അപ്പോ വിഭൂതിമത്തായത്, സുന്ദരമായത്, തേജസ്സുറ്റത് അങ്ങനെയുള്ള ഏതൊന്നും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. തേജസ് മുഴുവനൊന്നും വേണ്ട, ഒരു ചെറിയ ഒരു കണിക, ആ കണികയിൽ നിന്നാണ് ഇതെല്ലാം, ഈ തേജസ്സുറ്റ എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തില് ഐശ്വര്യമുള്ളതും ആകർഷകമായതും എല്ലാം എന്റെ തേജസ്സിന്റെ ഒരു കണികയാണ് മഹാപ്രപഞ്ചത്തിനെ തന്നെ നിലനിർത്തുന്നത് എന്ന് 42ാമത്തെ ശ്രേഷ്ഠമായ ശ്ലോകം. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണ മേകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഭഗവാന്റെ ഭൗമമായിട്ടുള്ള അല്ലെ അചിന്ത്യമായിട്ടുള്ള ശക്തി വിശേഷം, അതിലെ ഒരു അംശം, ചെറിയൊരു കണിക മാത്രാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചിട്ട് അതിനെ നിലനിർത്തുന്നത് എന്ന്. ഇനി കൂടുതലൊന്നും പറയുന്നില്ല ഭഗവാനെ കുറിച്ചുള്ള ഏറ്റവും വലിയ രഹസ്യം. അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ അടങ്ങിയ ഈ മുഴുവൻ ജഗത്ത്, ഈ പ്രപഞ്ചം മുഴുവനും നിലനിർത്തുന്ന ശക്തി ഭഗവാന്റെ അംശശക്തിയാണ്. ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണിക കൊണ്ട് തന്നെ ഇത്രയും ഭംഗിയുള്ള സൃഷ്ടികൾ ഉണ്ടാവുന്നു. ഭഗവാന്റെ ഐശ്വര്യം അനന്തമാണ് അല്ലേ?
കേവലം അർജുനനെ ബോധ്യപ്പെടുത്താനല്ല, ഭൗതികർക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത് ഭഗവാൻ. ഒരു പിതാവ് തന്റെ സ്വത്ത് വിവരങ്ങള് മകനോട് വെളിപ്പെടുത്തുന്നത് പോലെയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവം. അതിനാൽ ഭഗവാനെ കുറിച്ച് പറയേണ്ടതും സ്വയം ഭഗവാൻ തന്നെയാണ്. മറ്റാരും അതിന് പ്രാപ്തരല്ല. ഇപ്പൊ ബ്രഹ്മാവിന് വേദങ്ങൾ പകർന്നു കൊടുത്തു അല്ലെ, പിന്നീട് നാരദൻ, വ്യാസൻ, ശുഗൻ, അങ്ങനെ അങ്ങനെ ആ ജ്ഞാനം ഇങ്ങനെ പ്രശിഷ്യ പരമ്പരയിലൂടെ ഇങ്ങനെ നൽകി വരികയാണ്. ഏറ്റവും വലിയ ജീവസത്തയായിട്ടുള്ള ബ്രഹ്മാവ് മുതൽക്ക് നെയ്യുറുമ്പ് വരെ ഏതു ജീവാത്മാവിനെയും പുലർത്തിപ്പോരുന്നത് അവരിൽ അന്തർഗതനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. അപ്പോ അടുത്ത ചാപ്റ്ററിൽ ലൈവ് ഷോ കാണിക്കുകയാണ്. ഭഗവാൻ വിശ്വരൂപം ദർശനം തരികയാണ് നമുക്ക്. വിശ്വരൂപം, യൂണിവേഴ്സൽ ഫോം നമുക്ക് കാട്ടിത്തരും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. सर्वं श्री कृष्ण. ഹരേ കൃഷ്ണ. ഇതിലൊരു കഥ പറയാൻ ബാക്കി വിട്ടുപോയിണ്ടായിരുന്നു അല്ലേ? ചോദ്യോത്തരമൊക്കെ കിട്ടിയോ നിങ്ങൾക്ക്? ചോദ്യങ്ങളെല്ലാം കിട്ടി, ഉത്തരം മൊത്തമായിട്ടില്ല. ചോദ്യം മാത്രമേ കിട്ടിയിട്ടുള്ളൂ? ചോദ്യങ്ങളൊക്കെ എഴുതിയെടുത്ത് വെച്ചിട്ടുണ്ട്. മാതാജി, ഇന്നലെ ഭഗവാന്റെ 2 ശക്തികളെ പറ്റി ചോദിച്ചപ്പോഴ് അന്തരംഗ ശക്തി ബഹിരംഗ ശക്തിയാണ്. അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയും തന്നെയാണ്. അപ്പൊ ഇവിടത്തെ കഥ ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ, നിങ്ങൾക്ക് പറയാൻ. ഇത് ധ്രുവനാണ്. ധ്രുവൻ സ്വയംഭുവ മനുവിന് പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്ന 2 പുത്രന്മാര്. അതില് ഉത്താനപാദന് സുനീതി, സുരുചി എന്ന 2 പത്നിമാര്. സുനീതിയുടെ മകനാണ് ധ്രുവൻ. സുരുചിയുടെ മകൻ ഉത്തമനാണ്. അദ്ദേഹത്തിന് ഉത്തമൻ എന്നും പറഞ്ഞിട്ട് അങ്ങനെ 2 പുത്രന്മാര്. അപ്പൊ സുനീതി പരമഭാഗവതയാണ്, ഭക്തയാണ്. സുരുചിയോ കോപം, മാത്സര്യം മുതലായ ദുർഗുണങ്ങളൊക്കെ ഉണ്ട്. ഒരു ദിവസം ഉത്തമൻ പിതാവിന്റെ മടിയിൽ ഇങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോ ധ്രുവൻ, കുട്ടിയല്ലേ, ബാലസഹജമായിട്ടുള്ള ഔത്സുക്യത്തോടെ ഓടി വന്ന് പിതാവിന്റെ മടിയിൽ കയറുകയാണ്. അപ്പൊ സുരുചി ധ്രുവനെ പരുഷമായിട്ട് അധിക്ഷേപിച്ചു. അച്ഛന്റെ മടിയിൽ കയറി ഇരിക്കാൻ നിനക്ക് എന്താ അധികാരം? അതിന് വേണമെന്നുണ്ടെങ്കിൽ തപസ് ചെയ്ത് അടുത്ത ജന്മത്തിൽ എന്റെ പുത്രനായിട്ട് ജനിക്കുക, എന്നിട്ട് വന്നാലേ മടിയിൽ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പൊ ഉത്താനപാദനോ ഇത് കേട്ടിട്ടും ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ദുഃഖം സഹിക്ക വയ്യാണ്ട് ധ്രുവൻ മാതാവിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ വിവരമെല്ലാം കേട്ടിട്ട് അമ്മ സുനീതി പറഞ്ഞു, ശാന്തയായിട്ട് പറഞ്ഞു, എല്ലാ സുഖദുഃഖങ്ങൾക്കും കാരണം അവരവരുടെ പൂർവകർമ്മം തന്നെയാണ്. അതിൽ മറ്റുള്ളവരെ ഒന്നും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കർമ്മവാസനകളെയൊക്കെ അതിക്രമിക്കണം എന്നുണ്ടെങ്കിൽ കരുണാനിധിയായിട്ടുള്ള ഈശ്വരന്റെ പാദസേവ, അതല്ലാണ്ട് മാർഗമൊന്നുമില്ല. അത് കാരണം നീയെ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചോളൂ എന്ന് അമ്മ മകന് പറഞ്ഞു കൊടുക്കുക. കുട്ടിയാണ്, ആ കുട്ടിയോട്. അപ്പോ ആ ബാലൻ ധ്രുവൻ അതിനു വേണ്ടി പുറപ്പെട്ടു. എന്നാ പിന്നെ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ട് തന്നെ കാര്യം. ആ ബാലന്റെ പിഞ്ചു ഹൃദയം സുരുചിയുടെ വാക്ഷരങ്ങളാലെ അത്രയ്ക്ക് മുറിവേറ്റിരുന്നു. 5 വയസ്സായ ബാലനാണ് അല്ലെ, പാദങ്ങളെയൊക്കെ വന്ദിച്ചിട്ട് ഈ ആത്മാരാമന്മാർക്ക് പോലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല ഭഗവാനെ. ആ ഭഗവാനെ അന്വേഷിച്ച് യാത്രയാവുക. അങ്ങനെ അനാഥ ബന്ധു ആണ് അല്ലെ ഭഗവാൻ, ആരും ഇല്ലാത്തവർക്ക് ബന്ധു ഭഗവാൻ. ധീരനായിട്ടുള്ള ആ ബാലഭക്തന്റെ നേരെ കരുണയുണ്ടായി ഭഗവാന്റെ. അങ്ങനെ തന്റെ പരമഭക്തനായ ശ്രീനാരദനെ മന്ത്രോപദേശത്തിനായിട്ട് ബാലസമീപത്തേക്ക് അയക്കുകയാണ്. ശ്രീനാരദൻ പല പല പരീക്ഷകളും ചെയ്തു കുട്ടിയോട്. തിരിച്ചു പോയിക്കോളൂ മോൻ, ചെറുതല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭഗവത് ദർശനത്തിനുള്ള ആ ധ്രുവന്റെ അത്യുത്കണ്ഠ അചഞ്ചലാണ് എന്നറിഞ്ഞിട്ട് സന്തോഷായി. അങ്ങനെ ദിവ്യമന്ത്രം, ആരാധനാക്രമം എല്ലാം ഉപദേശിച്ചു കൊടുക്കുകയാണ്.
ധ്രുവൻ ക്രമേണ മധുവനം പ്രാപിച്ച് ഏകാന്ത സമാധിയിൽ ലയിച്ചു. വിശപ്പോ ദാഹോ ഒന്നും അറിഞ്ഞില്ല, തീരെ ബാധിച്ചില്ല. പുണ്യാത്മാവായിട്ടുള്ള ആ ബാലന്റെ ഹൃദയത്തില് ഭഗവാൻ നിരന്തരം ഇങ്ങനെ വരാൻ തുടങ്ങി, ഭഗവാനെ ഇങ്ങനെ കാണാൻ തുടങ്ങി. ബാലയോഗി ആയിട്ടുള്ള ധ്രുവൻ അങ്ങനെ കുംഭകം കൊണ്ട് ശ്വാസത്തിനെ തീരെ നിരോധിച്ചു. അങ്ങനെ ലോകത്തിൽ ആർക്കും ശ്വാസോച്ഛ്വാസം ചെയ്യാൻ കഴിയാതെയായി. ദേവന്മാരൊക്കെ പരിഭ്രമിച്ചു, ഭഗവാനെ ശരണം പ്രാപിച്ചു. പറഞ്ഞു, ഭയപ്പെടേണ്ട, ധ്രുവന്റെ തപസ് കൊണ്ടാണ് ഇങ്ങനെ വന്നത്, ഉടനെ നിവൃത്തി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഭഗവാൻ അങ്ങനെ ഭാഗവതോത്തമനായിട്ടുള്ള ധ്രുവന്റെ മുമ്പിൽ വന്നു. ആ ബാലൻ ആനന്ദസാഗരത്താൽ ഇങ്ങനെ എന്താ ചെയ്യണ്ടേ അറിയണില്ല, അല്ലെ? വേദങ്ങൾക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത ആ ചിദാനന്ദമൂർത്തി ആണ് എന്റെ മുമ്പിൽ ഇപ്പൊ നിക്കണത്, എങ്ങനെയാ സ്തുതിക്കുക, എനിക്ക് അറിയണില്ലല്ലോ എന്ന് ആ ഭക്തൻ. അങ്ങനെ സർവാന്തര്യാമിയായിട്ടുള്ള ഭഗവാൻ ഇതറിഞ്ഞു, അല്ലെ? എല്ലാവരുടെയും ഇംഗിതം അറിയാം ഭഗവാന്. അങ്ങനെ ജ്ഞാനാത്മകമായിട്ടുള്ള തന്റെ ആ പാഞ്ചജന്യം ശംഖ് അത് ആ കുട്ടിയുടെ കപോല പ്രദേശത്ത് ഇങ്ങനെ സ്പർശിച്ചു. ഉടനെ ധ്രുവന്റെ ജ്ഞാനചക്ഷുസ് തുറന്നു. ദിവ്യങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ കൊണ്ട് ആ ഭഗവാനെ സ്തുതിക്കുകയാണ്. ചിരകാലം രാജ്യം ഭരിച്ച് സർവോത്തമവും നാശരഹിതവുമായിട്ടുള്ള ധ്രുവപദം പ്രാപിച്ചാലും എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ഭഗവാൻ അന്തർധാനം ചെയ്തു. ധ്രുവൻ പിതാവിന്റെ അടുത്തേക്ക് മടങ്ങി. മടക്കത്തിലോ ദുഃഖം തോന്നി ആ കുട്ടിക്ക്. ഞാൻ ഇപ്രകാരം അല്ലേ ഭാഗ്യം കെട്ടവനായി, മുക്തിപ്രദനായിട്ടുള്ള ഭഗവാനെ പ്രാപിച്ചു, എന്നിട്ടും ഞാൻ ഈ ബന്ധമാണ് യാചിച്ചത്. ചക്രവർത്തിയുടെ മുമ്പിൽ ചെന്നിട്ട് ഒരു പിടി പതിര് ചോദിക്കുന്ന പോലെ ആയില്ലേ എന്റെ പ്രവൃത്തി, കഷ്ടം തന്നെ. അപ്പോ ശ്രീനാരദ മഹർഷി മുൻകൂട്ടി ഈ ഭഗവൻ മായയുടെ അജയ്യതയെ പറ്റിയിട്ടൊക്കെ എന്നോട് പറഞ്ഞിരുന്നതാ, എന്നിട്ടും ഞാൻ അത് മനസ്സിലാക്കിയില്ലല്ലോ. ഇപ്രകാരം വിഷമിച്ചു. അങ്ങനെ മടങ്ങി വന്നു. ധ്രുവന്റെ വരവിനെ പറ്റി കേട്ടിട്ട് ഉത്താനപാദൻ, സുനീർജി, സുരുചി എല്ലാവരും ആനന്ദത്തില് അങ്ങനെ ആഘോഷപൂർവം സ്വാഗതമരുളി. അങ്ങനെ ഭഗവത് സ്പർശത്താലെ പരിപാവനനായി തീർന്ന ആ പുത്രനെ അവരൊക്കെ ഗാഠമാലിംഗനം ചെയ്തു. കല്ലിനേക്കാൾ കഠോരമായിട്ടിരുന്ന സുരുചിയുടെ ഹൃദയത്തിൽ നിന്ന് പോലും പ്രേമം പ്രവഹിക്കാൻ തുടങ്ങി. സർവസ്വരൂപനായ ഭഗവാൻ പ്രസന്നനായി തീരുമ്പോഴ് ലോകം മുഴുവൻ പ്രസന്നമായി തീരും, അല്ലേ? ഇപ്പൊ ഉത്താനപാദൻ കുറച്ചു കാലം കഴിഞ്ഞ് രാജ്യമൊക്കെ ധ്രുവനെ ഏൽപ്പിച്ചു. വനത്തിൽ ചെന്ന് ഭഗവത് ധ്യാന നിരതനായിട്ട് നിത്യാനന്ദം പ്രാപിച്ചു. ധ്രുവൻ പിന്നെ കുറെ കാലം രാജ്യം ഭരിച്ചു, അല്ലെ? എന്നിട്ട് ധ്രുവനും ആത്മജ്ഞാനം നേടി പോയി. ഹരേ കൃഷ്ണ. അതാണ് കഥ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അതായത് കേട്ടില്ലേ? ചോദ്യങ്ങള് വായിച്ചോളൂ. അതായത് ഈ ധ്രുവൻ ഉത്തമോത്തമനായ ഒരു നക്ഷത്രമായി ആകാശത്തിൽ തീർന്നില്ലേ? അതെ അതെ അതെ, ധ്രുവൻ നക്ഷത്രമായി മാറി. നക്ഷത്രം. ചോദ്യം എഴുതിയൊരു ഉത്തരം എഴുതിയൊരു വായിക്കൂ, ചോദ്യം വായിക്കൂ ഒന്ന്. വിഭൂതി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വിഭൂതി എന്ന് പറഞ്ഞ ഐശ്വര്യാണ്. വിഭൂതി എന്ന് പറഞ്ഞ സർവ ഐശ്വര്യങ്ങളോടും കൂടിയത് എന്നാണ് വിഭൂതി എന്ന് ഉള്ളതിനർത്ഥം. അടുത്തത് വായിച്ചോളൂ. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാ എന്നാണ് ഭഗവാൻ പറയുന്നത്? ദേവന്മാർക്കോ ഋഷിമാർക്കോ ഋഷികൾക്കോ അറിയില്ല. അതെ, അവർക്ക് പോലും അറിഞ്ഞുകൂടാ. ചതുർശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതെല്ലാം? ശ്ലോകം 8, 9, 10, 11. അതെ, 8 മുതൽ 11 വരെയുള്ള 4 ശ്ലോകങ്ങള്. ഭക്തിയുത സേവനത്തെ എന്തിനോടാണ്? മാതാജി രണ്ടാമത്തെ ഒന്നുകൂടി ഒന്ന് പറയുവോ? രണ്ടാമത്തെ ഒന്ന് പറയൂ. ദേവന്മാർക്കോ പോലും ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അറിഞ്ഞുകൂടാ. നാലാമത്തെ ഭക്തിയുത സേവനത്തെ എന്തിനോടാണ് ഓർമ്മിച്ചിരിക്കുന്നത്? ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന
ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ആ ഒരു വിത്തിടുക, വിത്തിടണേന് ഇതിന് അതിനോടാണ് ഉപമിച്ചിരിക്കണേ. ബീജാവാപം അല്ലെ? അതെ, ഒരു വിത്തിടുക. വിത്തിടുമ്പോ അതിനെ പിന്നെ നനച്ചു കഴിഞ്ഞാൽ അത് മുളച്ചു വരും അല്ലെ? ഭക്തി ലതാ ബീജം ഇട്ട് കഴിഞ്ഞാൽ ഭക്തി ലതയായിട്ട് അതിങ്ങനെ വളർന്നു വരും. എന്നിട്ട് ഭൗതിക ലോകത്തിന്റെ തോടുകൾ തുളച്ച് അത് പുറത്ത് കടന്ന് ആധ്യാത്മിക ലോകത്തിൽ ഇങ്ങനെ വന്ന് ഭഗവാന്റെ പാദം വരെ ആ ഭക്തി ലത വളരണം. ഭക്തിയുത സേവനത്തെ പിന്നെ 5-ാമത്തെ വായിക്കൂ. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? എന്താണ്? ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ഭഗവാൻ നടത്തിത്തരും. നമ്മൾ എപ്പോഴും ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുക. അതെ. യജ്ഞങ്ങളിൽ ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കൂ. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ഭഗവാൻ നടത്തിത്തരും. ആരും ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴും ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകിയിരുന്നാൽ മാത്രം മതി. ഓ ആറാമത്തെ വായിക്കട്ടെ. യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? തിരുനാമജപമാണ്. അതെ, തിരുനാമജപം. അശ്വങ്ങളിൽ ഭഗവാൻ ആരാണ്? ഉച്ചൈശ്രവസ്. അതെ, ഉച്ചൈശ്രവസ്. സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവിനെ. അതെ. മാതാജി 7-ാമത്തത് ഉച്ചൈശ്രവല്ലേ? ഉച്ചൈശ്രവസ്. അതെ. 8-ാമത്തേത് ചതുർമുഖ ബ്രഹ്മാവ്. ഒന്നുകൂടെ പറഞ്ഞേ. 6 തിരുനാമ ജപം, 7 ഉച്ചൈശ്രവസ് കുതിര, 8 ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ്. ശ്ലോകം 41 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അതെ. ഒന്നും കൂടി 9 ഒന്നുകൂടെ പറഞ്ഞേ. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. ശ്ലോകം 12 അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? പുരുഷൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഭഗവാൻ പരബ്രഹ്മമാണ്, പരമപുരുഷനാണ്. സർവചരാചരങ്ങളുടെയും ഉൽപ്പത്തിയും ഭഗവാനിൽ നിന്നാണ്. പുരുഷൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത് മാത്രം പോരെ മാതാജി? പോരാ, അതിൽ കൊറേ പറഞ്ഞിട്ടുണ്ടല്ലോ. സനാതനനാണ്, അജനാണ്, അവ്യയനാണ്. അതെല്ലാം എഴുതണം അല്ലേ മാതാജി? അതൊക്കെ എഴുതാം. അതല്ലേ ശ്ലോകം 12 എന്ന് പറയുമ്പോ ആ 12 പറഞ്ഞ കൊറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ എഴുതാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ.